നമസ്കാരം. ഈനാട് മലയാളം ന്യൂസിലേക്ക് സ്വാഗതം. ഖലിസ്ഥാൻ തീവ്രവാദി ഗുർപദൻ സിംഗ് പന്നുവിന്റെ ഭീഷണി ഓർമ്മയില്ലേ? ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ ദിനത്തിൽ ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം ബോംബ് വെച്ച് തകർക്കുമെന്നായിരുന്നു ഭീഷണി. ഇതാ ആ ദിവസം എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം. നാളെയാണ് 2023 ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഫൈനൽ മത്സരം നടക്കുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ ഏറ്റുമുട്ടുന്ന കലാശപ്പോരിന് സാക്ഷിയാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തുന്നുണ്ട്. കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ, ക്രിക്കറ്റ് ആരാധകർ, ICC, BCCI, വിവിധ രാജ്യങ്ങളിലെ ക്രിക്കറ്റ് അസോസിയേഷനുകൾ, ലോകകപ്പ് ഒഫീഷ്യൽസ്, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് ആരാധകർ, ഗ്രൗണ്ട് സ്റ്റാഫുകൾ എല്ലാം അടങ്ങിയ 1.5 ലക്ഷത്തിലധികം ആൾക്കാർ സ്റ്റേഡിയത്തിൽ ഉണ്ടാകും. ഇതിനു പുറമെ കനത്ത സുരക്ഷയും അതിനു വേണ്ടുന്ന പോലീസും പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടാകും. ക്രിക്കറ്റ് ലോകകപ്പിനെ ലോക ഭീകര കപ്പാക്കി മാറ്റുമെന്നാണല്ലോ ഖലിസ്ഥാൻ തീവ്രവാദിയുടെ ഭീഷണി. നാളെ എന്തായിരിക്കും സംഭവിക്കുക? ഗുജറാത്ത് പോലീസും നാഷണൽ സെക്യൂരിറ്റി കമാൻഡോകളും നിതാന്ത ജാഗ്രതയിലാണ്. എങ്കിലും ഗുർപദൻ സിംഗ് പന്നുവിനെ ഇന്ത്യ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യയുടെ മേൽ നിങ്ങളുടെ വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, അസഹിഷ്ണുതയുടെ ഒരു ചെറു ബോംബെങ്കിലും വെക്കാൻ ധൈര്യമുണ്ടോ? മറഞ്ഞിരുന്ന് ഫോണിലൂടെയും ഇന്റർനെറ്റിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും നടത്തുന്ന വീരവാദ ഭീഷണി ഉണ്ടല്ലോ, അതും കൊണ്ട് ഇന്ത്യയുടെ മണ്ണിന് വിലവേശാൻ ഇറങ്ങരുത്. ഇന്ത്യ നിരോധിച്ച ഖലിസ്ഥാൻ സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ നേതാവാണ് ഗുർപദൻ സിംഗ് പന്നു. ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന ലോകകപ്പിനെ ലോക ഭീകര കപ്പാക്കുമെന്ന് ഭീഷണി മുഴക്കിയ ഒരു തീവ്രവാദിക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റിൽ കുറഞ്ഞതൊന്നും നൽകാൻ ഇന്ത്യ മടിക്കില്ല. ഏതോ നാട്ടിലിരുന്ന് പിറന്ന നാടിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന ഭീകരവാദിയോട് അല്പം പോലും മമത കാട്ടാനുമില്ല. കാനഡയിലും അമേരിക്കയിലും ബ്രിട്ടനിലും പാകിസ്ഥാനിലുമൊക്കെ എപ്പോഴും സുരക്ഷയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന പന്നുവിനെ പോലുള്ള പന്ന ഭീകരന്മാർക്ക് ആപ്പടിക്കാൻ അജ്ഞാതർ എപ്പോൾ വേണമെങ്കിലും എത്താം. ഒളിച്ചിരിക്കുന്ന രാജ്യങ്ങളിലെ റോഡിലോ പാർക്കിലോ വഴിയോരങ്ങളിലോ വെടിയേറ്റു വീഴാനാണ് പന്നുവിന്റെയും ഖലിസ്ഥാൻ തീവ്രവാദികളുടെയും ഇന്ത്യയെ ചുട്ടരിക്കാൻ നടക്കുന്നവരുടെയും വിധി. അത് നടപ്പാവുക തന്നെ ചെയ്യും. തീവ്രവാദികളെ, നിങ്ങൾ ഒരു രാജ്യത്തോടാണ് യുദ്ധം നടത്തുന്നത്, അതും സമാധാനം വേണമെന്ന് ലോകത്തോട് നിരന്തരം വിളിച്ചു പറയുന്ന രാജ്യത്തോട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ യുദ്ധം പരാജയപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടല്ല, ഈ രാജ്യത്തിന്റെ സമാധാനത്തോടാണ്. ഖാലിസ്ഥാനി തീവ്രവാദ ഭീഷണിയെ തുടർന്ന് ഡൽഹി, പഞ്ചാബ് വിമാനത്താവളങ്ങളിൽ നവംബർ 30 വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷൻ സെക്യൂരിറ്റി ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തോടും പഞ്ചാബിലെ എല്ലാ വിമാനത്താവളങ്ങളോടും നവംബർ 30 വരെ താൽക്കാലിക സന്ദർശന പ്രവേശന പാസുകളൊന്നും നൽകരുതെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഖാലിസ്ഥാനി ഭീകരൻ ഗുർപദൻ സിംഗ് പന്നൂർ നവംബർ 19 എയർ ഇന്ത്യ വിമാനങ്ങൾ ബോംബ് വെച്ച് പൊട്ടിക്കുമെന്നും ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ നടക്കുന്ന സ്റ്റേഡിയം തകർക്കുമെന്നും ഭീഷണി മുഴക്കിയ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണത്തിന് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഫൈനൽ മത്സരം കാണാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഓസ്ട്രേലിയൻ ഉപപ്രധാനമന്ത്രി റിച്ചാർഡ് മാർലസും പങ്കെടുക്കും. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ക്യാബിനറ്റ് മന്ത്രിമാരും നരേന്ദ്രമോദിക്കൊപ്പം ഉണ്ടാകും. മത്സരത്തിന് മുമ്പ് എയർഫോഴ്സിലെ സൂര്യകിരൺ എയ്റോബാറ്റിക് ടീമിന്റെ എയർ ഷോയും നടക്കും. സംഗീത സംവിധായകൻ പ്രീതത്തിന്റെ പ്രകടനം ഉൾപ്പെടെ മത്സരത്തിനിടെ നടക്കും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഗുജറാത്തിലെ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ടോസിന് ശേഷം വ്യോമസേനയുടെ 9 വിമാനങ്ങൾ എയർ ഷോ നടത്തും. ദേശീയഗാനം ആലപിക്കുമ്പോൾ ഒരു ഫ്ലൈ പാസ്റ്റ് നടത്തും. എന്നാൽ ത്രിവർണ പതാകയുമായി വിമാനം പറത്താനുള്ള അഭ്യർത്ഥന അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നിരസിച്ചിട്ടുണ്ട്. അഹമ്മദാബാദിൽ നടക്കുന്ന മത്സരത്തിന് മുന്നോടിയായി ഗുജറാത്ത് മുഖ്യമന്ത്രി വെള്ളിയാഴ്ച ഉന്നതതല യോഗം ചേർന്ന് സുരക്ഷ, ശുചിത്വം, ട്രാഫിക് മാനേജ്മെന്റ് ക്രമീകരണങ്ങളുടെ സമഗ്രമായ അവലോകനം നടത്തുകയും ചെയ്തിരുന്നു. ലോകരാജ്യങ്ങളിലെ നേതാക്കളെ ഒരുമിച്ച് കൊണ്ടുവന്ന് G20 ഉച്ചകോടി നടത്തുകയും ലോക ക്രിക്കറ്റിന് വേദിയാവുകയും ചെയ്ത് ഇന്ത്യ ലോകത്ത് തന്നെ ശ്രദ്ധേയമായി തീർന്നത് തീവ്രവാദികൾക്ക്
അത്രയ്ക്ക് സുഖിച്ചിട്ടില്ലെന്നതാണ് പ്രധാന പ്രശ്നം. അതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ബോംബ് ഭീഷണി ഉയർത്തിയിരിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. നവംബർ 19-ന് എയർ ഇന്ത്യ വിമാനത്തിൽ സിഖുകാർ യാത്ര ചെയ്യരുതെന്നും അത് ജീവൻ അപകടത്തിലാക്കുമെന്നുമാണ് ഗുർപദൻ സിംഗ് പന്നു സാമൂഹിക മാധ്യമങ്ങളിൽ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം 19-ന് അടഞ്ഞു കിടക്കുമെന്നും പന്നു വെല്ലുവിളിക്കുന്ന വീഡിയോയാണ് പ്രചരിച്ചത്. ഇതിന് പിന്നാലെ എയർ ഇന്ത്യ വിമാനങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യ കാനഡയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പന്നുവിന്റെ ഭീഷണിക്ക് പുറമെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അഹമ്മദാബാദ് സ്റ്റേഡിയത്തെയും തകർക്കുമെന്ന് അറിയിച്ചുകൊണ്ട് ഗുണ്ടാ തലവൻ ബിഷ്ണോയിയുടെ കൂട്ടരും ഭീഷണിക്കത്ത് അയച്ചിരുന്നു. 500 കോടി രൂപ നിരതദ്രവ്യവും ആവശ്യപ്പെട്ടിരുന്നു. ഇല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വധിക്കുമെന്നാണ് ബിഷ്ണോയി സംഘത്തിന്റെ ഭീഷണി. ഖാലിസ്ഥാൻ തീവ്രവാദി ഗുർപദൻ സിംഗ് പന്നുവിനോടും ബിഷ്ണോയി സംഘത്തിനോടും ഈ നാടിനെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന തീവ്രവാദികളോടെല്ലാം പറയാനുള്ളത്, നിങ്ങൾ ഉയർത്തിയ ഭീഷണി പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കൂ. അഹമ്മദാബാദിൽ ലോകത്തു നിന്നുള്ള കളി ആസ്വാദകരെല്ലാം എത്തുന്നുണ്ട്. നിങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി സ്റ്റേഡിയം നിറഞ്ഞ് കാണികളുമുണ്ടാകും. ഇന്ത്യൻ ടീമും ഓസ്ട്രേലിയൻ ടീമും ഉച്ചയ്ക്ക് 2 മണി മുതൽ കളിയും തുടങ്ങും. നിനക്കൊക്കെ ഒന്നനങ്ങാൻ പോലും പറ്റില്ല. നെറിയില്ലാതെ എന്തും വിളിച്ചു പറയുന്ന നാ ഉണ്ടെങ്കിൽ അതിനെ അടക്കി നിർത്തിക്കോണം എന്നേ പറയാനുള്ളൂ എല്ലാ രാജ്യവിരുദ്ധ ശക്തികളോടും. ഇല്ലെങ്കിൽ ആ നാ വരിയാൻ ഏതെങ്കിലും അജ്ഞാതൻ എത്തിയിരിക്കും. അത് മറന്നു പോകാനേ പാടില്ല. പന്നുവിന്റെ ഭീഷണി ഇതാദ്യമായല്ല. കാനഡയിലെ ഇന്ത്യൻ ഹിന്ദു സമൂഹത്തിന് നേരെയും ഇയാൾ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. കാനഡയിലെ ഹിന്ദു സമൂഹത്തിനെതിരെ നടത്തിയ കൊലവിളി ഇങ്ങനെയായിരുന്നു. ഇന്തോ കനേഡിയൻ ഹിന്ദുക്കളെ, കാനഡയോടും കനേഡിയൻ ഭരണഘടനയോടുമുള്ള നിങ്ങളുടെ കൂറ് നിങ്ങൾ വ്യക്തമാക്കി. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഇന്ത്യയാണ്. കാനഡ വിടൂ, ഇന്ത്യയിലേക്ക് പോകൂ എന്നാണ്. ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടായിരുന്നു ഹർപദൻ സിംഗ് പന്നുവിന്റെ ഭീഷണി. നേരത്തെ G20 ഉച്ചകോടി നടക്കുമ്പോൾ കാനഡയിലിരുന്ന് മോദിയെയും അമിത്ഷായെയും വധിക്കുമെന്ന് ഗുർപദൻ സിംഗ് പന്നു ഭീഷണി മുഴക്കിയിരുന്നു. ഇന്ത്യയെ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തുന്ന നിന്റെ കളി ഉടനെ അവസാനിപ്പിക്കുന്നുണ്ട്. അതിനുള്ള സമയത്തിനായി കാത്തിരിക്കുകയേ വേണ്ടൂ. ന്യൂസ് ഡെസ്ക്, ഈനാട് മലയാളം.